ഹായ് ഹലോ ഇന്നത്തെ നമ്മുടെ റെസിപ്പി സാമ്പാർ പൗഡറാണ്. ഞാൻ ഷിപ്പ് ഇൻ ദ മൗത്തിൽ ആമസോണിൽ സെല്ല് ചെയ്യുന്നത് സെയിം റെസിപ്പിയാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. അതിനകത്ത് ഞാൻ പുളിയൊക്കെ ആഡ് ചെയ്തിട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമ്മൾ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ അതിനകത്തേക്ക് പുളിയൊന്നും നമ്മൾ പിഴിഞ്ഞൊഴിക്കേണ്ട ആവശ്യമില്ല. ഈ സാമ്പാർ പൊടി ഇട്ട് ജസ്റ്റ് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഈ സാമ്പാർ പൊടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ആദ്യം ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നമുക്ക് സാമ്പാർ പൊടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാ സാധനങ്ങളും ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് ചൂടായി വരുമ്പം നമുക്കിതിനകത്തേക്ക് ഓരോന്നും ഇട്ടിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ സാമ്പാർ പൊടിയൊക്കെ നമ്മൾ റെഡിയാക്കുമ്പം എപ്പോഴും ഇങ്ങനത്തെ ഡ്രൈ റോസ്റ്റ് ഒക്കെ ചെയ്യാൻ ഏതെങ്കിലും ഒരു പാത്രം തന്നെ യൂസ് ചെയ്താൽ എപ്പോഴും നല്ലതായിരിക്കും. നോൺ സ്റ്റിക്ക് നല്ല പുതിയതൊക്കെ എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നാശമായി പോകും നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പം ഇതിന് വേണ്ടിയിട്ടൊക്കെ തന്നെ ഒരെണ്ണം വെക്കുകയാണെങ്കിൽ എപ്പോഴും നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം ഞാൻ ഇതിനകത്തേക്ക് ഇടുന്നത് മല്ലിയാണ്, കൊറിയാണ്ടർ സീഡ്സ്. അപ്പോൾ ഒരു കപ്പ് കൊറിയാണ്ടർ സീഡ്സ്, അതായത് ഒരു 75 ഗ്രാമാണ് ഞാൻ മെഷറിങ് ചെയ്തപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതൊന്ന് നമ്മൾ കരിഞ്ഞു പോകാതെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അതിൻ്റെ ആ നല്ലൊരു അരോമ ഒക്കെ വെളിയിലേക്ക് വരുന്നത് വരെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതായത് നമ്മുടെ മല്ലി നന്നായിട്ടിങ്ങനെ റോസ്റ്റായി വന്നുകൊണ്ടിരിക്കുക. അതിനകത്ത് കാണാം ഇതിൻ്റെ പുകയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കരിഞ്ഞു പോകരുത്, ഇങ്ങനെ ഇളക്കി നമ്മൾ അതിനെ എടുക്കണം. സ്റ്റൗ ഇച്ചിരി മെല്ലെ വെച്ചിട്ട് റോസ്റ്റ് ചെയ്യുവാണെങ്കിൽ കരിഞ്ഞു പോകാതെ നന്നായിട്ട് തന്നെ വരും കേട്ടോ. കളറൊക്കെ ചേഞ്ച്, അതിൻ്റെ അരോമ നല്ല മണമൊക്കെ വെളിയിലോട്ട് വന്നു തുടങ്ങി. ചെറിയതായിട്ടൊന്ന് കളർ മാറിയാൽ മതി. അപ്പം ഞാനിതിനെ വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്ന ഞാനത് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ സെയിം അതിൽ തന്നെ നമ്മുടെ ഡ്രൈ ചില്ലിയാണ് ഇടുന്നത്. ഇത് ഞാൻ എരിവുള്ളതും എരിവില്ലാത്തതും ഈക്വലായിട്ടാണ് എടുത്തേക്കുന്നത്. നമുക്ക് എരിവിനനുസരിച്ച് വ്യത്യാസം വരുത്താം. ഇതൊരു 30 ഗ്രാമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ എരിവ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റണം. അപ്പം എരിവ് കൂടുതൽ വേണമെങ്കിൽ എരിവുള്ളത് തന്നെ ഇടാം, ഇല്ലാന്നുണ്ടെങ്കിൽ രണ്ടും കൂടി ഈക്വലായിട്ട് ഇടാം. പിന്നെ ഞാനൊരു 50 ഗ്രാം നമ്മുടെ പുളിയാണ്, സാമ്പാറിൻ്റെ പുളി, വാളംപുളി. ഇത് ഞാൻ ഈ സമയത്ത് ഒന്നിങ്ങനെ ഒന്ന് ചെറുതാക്കിയിട്ട് മുളകിൻ്റെ കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. മുളകാവുന്ന കൂട്ടത്തിൽ നമുക്ക് ഈ പുളി ആയി കിട്ടില്ല എന്തായാലും. അപ്പോൾ ഞാൻ എന്തോ ചെയ്യുമെന്ന് വെച്ചാൽ ഈ മുളക് മാത്രമേ മുളക് റെഡി ആയി കഴിയുമ്പോൾ എടുക്കത്തുള്ളൂ. ഇത് അവിടെ തന്നെ ഇടും. ഓരോ സാധനങ്ങൾ ഫ്രൈ ആകുമ്പോഴും അതിൻ്റെ കൂടെ ഈ പുളി ഫ്രൈ ആയിക്കൊണ്ടിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് അത് ചെയ്തെടുക്കണം. അപ്പോൾ അതിനെ കഴിഞ്ഞൊക്കെ വളരെ ഈസിയാണ് ഈ ഒരു മെത്തേഡിൽ ചെയ്യുമ്പോൾ. ഇതും നമുക്ക് ആവുമ്പോൾ കാണാൻ പറ്റും. കുറച്ചൊക്കെ ആയിട്ട് ചെയ്യുമ്പോൾ നന്നായിട്ട് ഇങ്ങനെ അതിനകത്ത് കുറച്ച് മുളകൊക്കെ കളർ ചേഞ്ച് ആയി വരില്ലേ. അപ്പോൾ നമ്മൾ നല്ല ചൂടായി മനസ്സിലാകുമ്പോൾ നമുക്ക് ആ മല്ലീൻ്റെ കൂട്ടത്തിലേക്ക് ഇട്ട് വെക്കാം. അപ്പം ഇതിൻ്റെ നമുക്ക് ചുമയൊക്കെ വരുമല്ലോ ഇത് നല്ല റോസ്റ്റ് ആകുമ്പോൾ. അങ്ങനെ ആയി തുടങ്ങി. ഞാനപ്പോൾ ഇതും മാറ്റുവാണേ. കണ്ടോ, ഞാൻ ആ മുളക് മാറ്റി, എന്നിട്ട് ആ പുളി അതിനകത്ത് തന്നെ ഉണ്ട്. പുളി ഇങ്ങനെ ഒന്ന് തിരിച്ച് ഇട്ടൊരു സൈഡിലോട്ട് മാറ്റി വെച്ചാൽ മതി. അതൊന്ന് നന്നായിട്ട് ഡ്രൈ ആവണം. അപ്പോൾ ഞാൻ ഇനി ഇടുന്നത് കടലപ്പരിപ്പാണ് കേട്ടോ. ഇതൊരു 1/2 കപ്പുണ്ട്. അപ്പോൾ ഈ കടലപ്പരിപ്പ് ഒന്ന് കുറച്ചായി കഴിഞ്ഞപ്പം ഞാൻ അതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂണ് ചെറുപയറിൻ്റെ പരിപ്പില്ലേ, നമ്മുടെ ചെറിയ പരിപ്പ്, അതിട്ട് കൊടുക്കുന്നുണ്ട്. അത് 1 ടേബിൾ സ്പൂണ്. പിന്നെ ഉഴുന്ന് പരിപ്പ് ഒരു ടേബിൾ സ്പൂണ്. പിന്നെ നമ്മുടെ പച്ചരി ഉണ്ടല്ലോ, നമ്മൾ ദോശയ്ക്കോ അല്ലെങ്കിൽ ഇഡ്ഡലിക്കോ ഒക്കെ എടുക്കുന്ന അരി, അത് ഒരു ടേബിൾ സ്പൂൺ. ഇതൊരു 1.5 ടേബിൾ സ്പൂൺ ഉണ്ട് കേട്ടോ അരി. നമ്മൾ അതിനകത്തേക്ക് ഒരു ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ അധികമായി നമുക്ക് കയ്പ്പ് വരില്ലേ. പക്ഷേ ഇത്രയത്തിന് 1 ടീസ്പൂൺ എന്തായാലും വേണം, എന്നാലേ നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഇതെല്ലാം ആകുമ്പോഴത്തേനും നമ്മുടെ പുളി ആവണം. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ വലുതായിട്ട് കിടക്കണമെങ്കിൽ ഒന്ന് പൊട്ടിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ അകഭാഗവും കൂടി നന്നായിട്ട് അങ്ങോട്ട് റോസ്റ്റ് ആയി കിട്ടും. നമുക്ക് അതിൻ്റെ ആ വെള്ളത്തിൻ്റെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ ജ്യൂസി ആയിട്ടുണ്ടെങ്കിലൊക്കെ അതങ്ങ് മാറിക്കുള്ളൂ. അപ്പോൾ നമ്മുടെ സാമ്പാർ പൊടിച്ച് വെക്കുമ്പോൾ കേടാവത്തില്ല. സാമ്പാർ ഉണ്ടാകുമ്പോൾ ഭയങ്കര ഈസിയാണ്. നമ്മൾ പുളി ഇട്ട് ചെയ്ത് പൗഡറാക്കി വെക്കുന്നതുകൊണ്ട് നമ്മുടെ സാമ്പാറിൻ്റെ ഇതൊക്കെ വേവിച്ചിട്ട് കടുക് പൊട്ടിക്കുമ്പോൾ ഭയങ്കര ഈസി. പുളി പിഴിയാനോ അങ്ങനത്തെ പണിക്കൊന്നും പോകണ്ട. ഇതെല്ലാം ഒരുവിധം ആവാൻ തുടങ്ങുമ്പോൾ നമ്മൾ ലാസ്റ്റ് ഇടേണ്ട ഒരു സാധനമാണ് ജീരകം. ഇതൊരു 2 ടീസ്പൂൺ ജീരകം ഇടും. ചെറിയ ജീരകം കേട്ടോ, ക്യുമിൻ സീഡ്സ് 2 ടീസ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ലാസ്റ്റ് ഇട്ടാൽ മതി. എന്നാന്ന് വെച്ചാൽ അത് പെട്ടെന്നാവുമല്ലോ ബാക്കിയുള്ള സാധനങ്ങളെ കഴിഞ്ഞൊക്കെ. അതുകൊണ്ട് ഏകദേശം ഒരു 1/4 ഭാഗം നമ്മുടെ ഈ ബാക്കി പരിപ്പ്, റൈസ് അതെല്ലാം കൂടെ ആയി വരുമ്പോഴത്തേക്കും നമ്മൾ ജീരകം ഇട്ട് കൊടുത്തു.
പിന്നെ നമ്മൾ ഇതിനകത്ത് കായ ഇടുന്നുണ്ട്. കായത്തിൻ്റെ ആ കഷ്ണം പീസായിട്ടുള്ള കായാണ് നമ്മൾ ഇടുന്നതെങ്കിൽ നമ്മൾ ഇതേപോലെ ആദ്യമേ ഇതിൻ്റെയൊക്കെ കൂടെ അങ്ങ് എല്ലാത്തിൻ്റെയും കൂടെ ഇങ്ങനെ അങ്ങിട്ട് ഫ്രൈ ചെയ്താൽ ലാസ്റ്റ് ആകുമ്പോഴത്തേനും അത് നന്നായിട്ട് ഫ്രൈ ആയി കിട്ടും. ഇപ്പം ഞാൻ അതല്ല ഇടുന്നത്, ഞാൻ കായത്തിൻ്റെ പൊടി ഇടുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഇടാത്തത്. അല്ലെങ്കിൽ ഞാൻ ഈ പുളി ഇടുന്ന പോലെ തന്നെ അത് ആദ്യം ഇട്ട് വെക്കും. ഇപ്പം എനിക്ക് കിട്ടിയില്ല അത്. അപ്പോൾ ഇത് നമ്മുടെ ഈ റോസ്റ്റ് ചെയ്തെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിത് ഓഫ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് ലാസ്റ്റിൽ ഇടാനുള്ളത് കറിവേപ്പിലയാണ്. അപ്പം കറിവേപ്പിലയുടെ കൂടെ ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് തേങ്ങ ഇടുന്നുണ്ടെങ്കിൽ തേങ്ങ വറുത്തതിനകത്ത് ഇടുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് ആദ്യം തേങ്ങ ഒരു 1/2 കപ്പ് തേങ്ങ എടുത്ത് റോസ്റ്റ് ചെയ്ത് ഇതിൻ്റെ കൂടെ ഇട്ട് നമുക്ക് പൊടിക്കാം. തേങ്ങ ഇട്ടാൽ നമുക്കൊരു 15 ഡേയ്സ് വരെ ഒന്നും ഒരു കുഴപ്പം ഉണ്ടാവില്ല, സുഖമായിട്ടിരുന്നോളും. അതിലും കൂടുതൽ ഇരിക്കണമെന്നുണ്ടെങ്കിൽ മാത്രമാണ് പ്രശ്നം ഉണ്ടാവുള്ളൂ. അപ്പം തേങ്ങ ഇടുന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ റോസ്റ്റ് ചെയ്ത് ഇടാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ കറിവേപ്പില ലാസ്റ്റ് ഇട്ട് അത് നിർത്താം. നമുക്ക് കറിവേപ്പില നന്നായിട്ട് റോസ്റ്റ് ആവണം, പച്ചപ്പ് ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഇത് കേടായി പോകും. എന്താ പച്ചയോട് കൂടിയിട്ട് എന്തെങ്കിലും ഒരിലയെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ആ ഒരു വെള്ളത്തിൻ്റെ ഇതുണ്ടാവുമല്ലോ, അപ്പം അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. ഓരോ ഇലയും ക്ലിയർ ആയിട്ട് ഉണങ്ങി കിട്ടണം നമുക്ക്. ഇങ്ങനെ ഇട്ടിട്ട് ചെറിയ തീയിലിട്ടിട്ട് ലോ ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് നിങ്ങൾ മെല്ലെ അങ്ങ്. അപ്പോൾ ഓൾറെഡി ഈ നമ്മുടെ ഇത് ഹീറ്റായിരിക്കുന്നതുകൊണ്ട് വേഗം അങ്ങോട്ട് നന്നായിട്ടായി കിട്ടിക്കോളും. കണ്ടോ, ഇതിപ്പോൾ 5 മിനിറ്റ് പോലും എടുത്തില്ല, അതിന് മുമ്പ് തന്നെ ഇത് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാം കറിവേപ്പിലെല്ലാം നന്നായിട്ട് റോസ്റ്റ് ആയിട്ടുണ്ട്, എല്ലാം നല്ല ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഓഫ് ചെയ്യുവാണേ. ഇതുണ്ട്, അപ്പോൾ നമ്മൾ റോസ്റ്റ് ചെയ്തെല്ലാം കൂടെ ഇത് ഇങ്ങനെ നന്നായിട്ടുണ്ട്. ചെറിയൊരു ചൂടുണ്ട്. ഈ സമയത്ത് തന്നെ നമുക്ക് 1 ടേബിൾ സ്പൂണ് കായം ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞു കായത്തിൻ്റെ കട്ട ഇടുന്നെങ്കിൽ ഇത് ഫസ്റ്റ് നമ്മൾ റോസ്റ്റ് ചെയ്യാൻ തുടങ്ങുമ്പോൾ മുതൽ അതിൻ്റെ കൂടെ അങ്ങ് ഇട്ടാൽ കറക്റ്റ് റോസ്റ്റായി കിട്ടും. ഒരു ചെറിയ പീസ് എടുത്തിട്ടാൽ മതി, അതായിരിക്കും ടേസ്റ്റ് കൂടുതൽ. എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് മാത്രമേ ഞാനിപ്പോൾ ഇടാതിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ ചൂടിൽ ഇതും ഒന്ന് നന്നായിട്ട് ആയി കിട്ടും. അപ്പോൾ എന്നിട്ട് നന്നായിട്ട് ആറിക്കഴിഞ്ഞിട്ട് നമുക്കിത് ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. ഒന്ന് തണുക്കട്ടെ. അപ്പോൾ ഇത് ഞാൻ ഈ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ടാണ് പൊടിച്ചെടുക്കുന്നത്, പെട്ടെന്ന് പൊടിഞ്ഞു കിട്ടും എനിക്കിത്. അപ്പോൾ നമുക്ക് എല്ലാ ഇതും കുറേശ്ശെ മുളകും എല്ലാം കുറേശ്ശെ അങ്ങനെ ഇട്ടിട്ട് പൊടിച്ചെടുക്കാം, അല്ലെങ്കിൽ ഓരോന്നും ആയിട്ടിട്ട് പൊടിക്കാം. ലാസ്റ്റ് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഞാനിപ്പോൾ മുളക് കുറച്ച്, ബാക്കിയുള്ള നമ്മുടെ ഈ സീഡ്സുകളെല്ലാം കുറേശ്ശെ എല്ലാം കൂടെ ആക്കിയിട്ട് അങ്ങോട്ട് പൊടിക്കാൻ പോവുകയാണ്. വലിയ ജാറിലിട്ടാൽ നന്നായി പൊടിഞ്ഞ് കിട്ടില്ല. ഇത് കണ്ടോ, ഞാൻ പുളി പറഞ്ഞില്ലേ, പുളി നന്നായിട്ട് ഡ്രൈ ആയി. ഇത് കണ്ടോ, അങ്ങനെ ഇട്ട് കഴിയുമ്പം ഇത് കണ്ടോ നന്നായിട്ടെല്ലാം ഇങ്ങനെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല പൊടിഞ്ഞ് വരും ഇതിൻ്റെ കൂടെ. അപ്പോൾ ഇതേ നമ്മുടെ സാമ്പാർ പൊടി ഫുള്ളായിട്ട് ഇതേ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിച്ച് കഴിഞ്ഞപ്പോൾ ചെറിയൊരു ചൂടുണ്ട്. ഇനി കുറച്ച് നേരം ഇതൊന്ന് നന്നായിട്ട് ഓപ്പൺ ചെയ്തതിൻ്റെ ചൂടൊക്കെ ആറി കഴിയുമ്പോൾ നമുക്ക് ഇത് ക്ലോസ് ചെയ്ത് നല്ല എയർടൈറ്റായിട്ടുള്ള ഒരു ബോക്സിലേക്ക് മാറ്റി വെച്ചാൽ നമുക്കിത് 2 മന്ത് എന്തായാലും ഇരിക്കും, ഒരു കുഴപ്പവും വരില്ല ഇതിന്. ഇതിനകത്ത് തേങ്ങ ഇട്ടാൽ മാത്രമേ നമ്മൾ കുറച്ച് വേഗം ഇത് കേടായി പോകുമെന്നുള്ള ഇത് വരത്തുള്ളൂ. ഇത് പൊടിച്ച് കഴിഞ്ഞാൽ നന്നായി വീണ്ടും വീണ്ടും മിക്സ് ചെയ്തിട്ട് വേണേ നമ്മൾ എടുത്ത് വെക്കാനായിട്ട്. കാരണം അത് ഓരോ ഇതിലും എല്ലാം ഒരേപോലെ ഈക്വലായിട്ട് എല്ലാ സാധനവും ചെന്നിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം എടുത്തു വെക്കാൻ. അപ്പോൾ നമ്മുടെ സാമ്പാർ പൊടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ഈ സാമ്പാർ പൊടി കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് റെഡിയാക്കി നോക്കണം. പിന്നെ ഒട്ടും ഉണ്ടാക്കി നോക്കാൻ ഇഷ്ടമില്ലാത്തവർ ഞാൻ ഉണ്ടാക്കി സെല് ചെയ്യുന്നുണ്ട്. ആമസോണിൽ വാങ്ങാൻ കിട്ടും, പിന്നെ നമ്മുടെ വെബ്സൈറ്റിലും വാങ്ങാൻ കിട്ടും. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇഷ്ടമുള്ളവർ വാങ്ങി നോക്കുക, അല്ലാത്തവർ ഉണ്ടാക്കി നോക്കുക. കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് പറയാൻ മറക്കരുത്. അപ്പം നെക്സ്റ്റ് ഇത് വെച്ചിട്ട് സാമ്പാർ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് ഞാൻ വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നെക്സ്റ്റ് കുക്കിംഗ് വീഡിയോ സാമ്പാറായിരിക്കും, സെയിം സാമ്പാർ പൗഡർ വെച്ചിട്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നവരെ ബൈ.